റവി എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കത്തിന് ശേഷം നമുക്കുണ്ടായ അവസ്ഥയാണ്. ഇതാണ് വെള്ളം പൊങ്ങിയ ഒരവസ്ഥ. നമ്മുടെ റോഡിലത്തെ ഭയങ്കര ഒഴുക്കായിരുന്നു. അതിൽ നടന്നു പോകാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല, അതുപോലത്തെ ഒഴുക്കായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ ഇത് കയറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് കടക്കാൻ വേണ്ടി. വളരെ ശക്തമായ മഴയിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി നമ്മുടെ ഭാഗത്ത്. ഒരുപാട് മതിലുകളും മറ്റും ഇടിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഒഴുക്കാണ്, നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. ഭയങ്കര ഒഴുക്കായിരുന്നു. ഇവിടെ ഏകദേശം ഒരാളുടെ നെഞ്ചിൻ്റെ അത്രയും ഇതുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം നമ്മുടെ അടുത്ത് വെള്ളമെല്ലാം ഇറങ്ങി തുടങ്ങി. വെള്ളം ഇറങ്ങിയതിന് ശേഷമുള്ള അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. ഒരുപാട് വേസ്റ്റുകളും മറ്റും വന്ന് ഇവിടെ അടിഞ്ഞ് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ചെളിയും മറ്റും വന്ന് നിറഞ്ഞ് ക്ലീൻ ചെയ്തതിൻ്റെ ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇവിടുത്തെ മതിലൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് വേസ്റ്റുകളും മറ്റും വന്ന് തങ്ങി നിൽപ്പുണ്ടില്ല. ഇതിൻ്റെ ഇനി എടുത്ത് മാറ്റേണ്ട ഒരവസ്ഥയാണ്. അതുപോലെ വീടുകളിലുള്ള പല പല സാധനങ്ങളും വീടുകളിൽ നിന്ന് ഒലിച്ചു പോകേണ്ട ഒരു അവസ്ഥയുണ്ട്, സാധനങ്ങളും മറ്റും. അപ്പോൾ എല്ലാ ആൾക്കാരും വീടും മറ്റും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണിയല്ലേ ഇതെല്ലാം ഒഴുക്കിൽ വന്ന ഇട്ട വേസ്റ്റുകളും മറ്റുമാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല. എല്ലായിടത്തും വെള്ളം ഉണ്ട്, റോഡുകളെല്ലാം വെള്ളം ഇപ്പോഴും ഉണ്ട്. നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥയാണ്. മൊത്തം ചള്ള വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കഴുകി മാറ്റിയില്ലേ അതവിടെ ഉറച്ചു പോകും. ചള്ളയും കരിയിലയും എല്ലാം വന്ന് മിറ്റിലിട്ടുണ്ട്. മിറ്റിലിൻ്റെ മണ്ടയ്ക്കാണ് അത് വന്നിരിക്കുന്നത്, അടിഞ്ഞു കൂടിയിരിക്കുന്നത്. നമ്മളിതെല്ലാം മാറ്റി വേസ്റ്റിനകത്ത് കളയാൻ വേണ്ടിയാണ്. നമ്മൾ കഴുകി കളഞ്ഞാൽ ഇതുപോലെ കട്ടിയായിട്ട് തന്നെ അവിടെ ഉറച്ചു പോകും. ഇതേ അവസ്ഥയാണ് വീടിനകത്തും ഉള്ളത്. ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി വലിയ തൊട്ടി ക്ലീനാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇത് അതുപോലെ ഉറച്ചവിടെ കിടക്കും. സാധാരണ വെള്ളം താഴുന്ന സമയത്ത് തന്നെ നമ്മളത് തട്ടി വിട്ടങ്ങ് പോകുമായിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് വെള്ളം വലിഞ്ഞത്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കരിയിലെല്ലാം അടിഞ്ഞുകൂടിയെല്ലാം നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ വാരിക്കളയണം. നമുക്ക് വെള്ളം അടിച്ച് നോക്കാം, കഴുകണം. അടിഞ്ഞ മണ്ണ് എല്ലാം നല്ലൊരു പണിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കഴുകി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണ് ഇങ്ങനെ. മൊത്തം കഴുകിയിട്ടത് പോകുന്നില്ല വേറായിട്ട്.